ഹായ് നമസ്കാരം. ദിസ് ഈസ് മുഹ്സിൻ ഇസ്ഹാഖ്. വെൽക്കം ടു മൈ ചാനൽ. കോട്ടപ്പാറ കണ്ടതിന് ശേഷം ഞങ്ങൾ അടുത്തതായിട്ട് പോകുന്നത് കോട്ടപ്പാറയിൽ നിന്ന്, അതായത് വണ്ണപ്പുറത്ത് നിന്ന് ഒരു 6-7 കിലോമീറ്റർ അപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന കാറ്റാടിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. കാറ്റാടിക്കടവ് അത്ര പ്രശസ്തമായ സ്ഥലമൊന്നുമല്ല, പക്ഷെ ഭാവിയിൽ പ്രശസ്തമാകുന്ന നല്ല വ്യൂ കിട്ടുന്നൊരു സ്ഥലമാണ് കാറ്റാടിക്കടവ്. വണ്ണപ്പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കാറ്റാടിക്കടവിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. വണ്ണപ്പുറം ചേലച്ചൂട് റൂട്ടിൽ നമുക്കൊരു കമാനം കാണാം. കാറ്റാടിക്കടവിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അവിടെ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ മുകളിലേക്ക് നടക്കണം. റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും മുകളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാറ്റാടിക്കടവിന്റെ ഒരു പ്രത്യേകത സൂര്യോദയവും സൂര്യാസ്തമയവും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ ചുരുക്കം ചില സ്ഥലങ്ങളെന്നാണ്. ഞാൻ വരുന്ന വഴിക്ക് വേറൊരു ടീമിനെ കണ്ടിരുന്നു. അവരേകദേശം ഒരു 6 മണിയോടുകൂടി ഇവിടെ എത്തി സൂര്യോദയമൊക്കെ കണ്ട് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല കാറ്റാടിക്കടവ് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ശക്തമായ കാറ്റുകൂടി ഇവിടുത്തെ പ്രത്യേകതയാണ്. പക്ഷെ അത് കുറച്ചുകൂടി മുകളിലേക്ക് എത്തണം. ചില സമയത്ത് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്തും നല്ല കാറ്റുണ്ടാകും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പ്രായമായിട്ടുള്ളവരുമായിട്ട് വരുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം ഏകദേശം ഒരു 1-2 കിലോമീറ്റർ നടക്കാനുണ്ട്. ആദ്യത്തെ ഒരു 1/2 കിലോമീറ്റർ കുത്തനുള്ള കയറ്റം തന്നെയാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. മാത്രമല്ല രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വരുന്നതാണ് നല്ലത്. വെയിലായി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് കയറാനൊരു പക്ഷേ പ്രയാസമായിരിക്കും. അപ്പം അതുകൂടി ഒന്ന് ശ്രദ്ധിക്കണം. കാറ്റാടിക്കടവിലെ 1ാമത്തെ വ്യൂ പോയിന്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സാധാരണ ഇവിടെ ഒരു 10-30 കിലോമീറ്റർ സ്പീഡിൽ വരെ കാറ്റുണ്ടാവുന്നുണ്ട്. ഇവിടെ നിന്ന് നേരെ എന്റെ പുറകിൽ കാണുന്ന മലയുണ്ട്. അതിന്റെ മുകളിലേക്ക് വരെ നമുക്ക് പോകാൻ കഴിയും. അവിടെയാണ് 2ാമത്തെ വ്യൂ പോയിന്റ്. കാറ്റാടിക്കടവിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യൂ പോയിന്റ് അത് തന്നെയാണ്. പക്ഷെ ഇവിടെ നിന്നാലും നമുക്ക് അതിന്റെ കാഴ്ച ആയിട്ട് കിട്ടും. നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. കാറ്റാടിക്കടവിലെ ഏറ്റവും ഉയരത്തിലെ വ്യൂ പോയിന്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ 360 ഡിഗ്രി വ്യൂ ആണുള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ടുള്ള മീനൊളിയം പാറയും, അതുപോലെ തന്നെ വണ്ണപ്പുറം ടൗണും തൊടുപുഴയൊക്കെ, അതേപോലെ തന്നെ ഇടുക്കി ജില്ലയുടെ ഒരു വലിയ ഭാഗം ഇവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും.
കാറ്റാടിക്കടവിൽ ഇവിടെ പോകുന്ന വഴിക്ക് ചെറിയൊരു കടയുണ്ട്, നമുക്കിവിടെ വെള്ളമൊക്കെ കുടിക്കാം. അപ്പൊ ആ ചേച്ചിനോട് ഞാൻ കാറ്റാടിക്കടവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അപ്പൊ അത് നിങ്ങളുമായി കൂടി പങ്കുവെക്കാണ്. ചേച്ചി നമസ്കാരം. കാറ്റാടിക്കടവിനെ കുറിച്ച് എന്തൊക്കെയാണ് ഇപ്പൊ ഞങ്ങൾക്ക് ഈ സമയത്ത് മാത്രം ചേച്ചി സ്ഥിരം ഇതിൽ കാണുന്നതാണല്ലോ, എന്താണ് കാറ്റാടിക്കടവിനെ കുറിച്ച് പറയാനുള്ളത്? എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. പൊതുദിവസങ്ങളിലാണ് ആൾക്കാർ കൂടുതല്. ഇവിടെ സൂര്യോദയ അസ്തമയൊക്കെ കാണാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അസ്തമയം കാണാൻ അടിപൊളിയാണ്. അസ്തമയം കാണാൻ ആൾക്കാർ വരാറുണ്ട്, ഒരാൾ വരാറുണ്ട്. പിന്നെ അതുമല്ല നല്ല തെളിച്ചമുള്ള കാലാവസ്ഥയാണെങ്കിൽ എറണാകുളം എയർപോർട്ടിലെ സന്ധ്യ കഴിഞ്ഞാല് ഫുൾ ലൈറ്റുകൾ കംപ്ലീറ്റ് കാണാൻ പറ്റും. അത് ശരി, എറണാകുളം നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ ലൈറ്റുകൾ ഇവിടുന്നാലും കാണാൻ പറ്റും. അത് ശരി, നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെയാണല്ലേ. ഇപ്പൊ എനിക്ക് തോന്നുന്നു മഞ്ഞൊക്കെ ഉണ്ടായിട്ട് അത്ര വലിയ കാര്യം ഉണ്ടായിരുന്നില്ല, ഒരുപാട് പേർക്ക് കാണാൻ പറ്റില്ല. പക്ഷേ നല്ല തെളിച്ചമുള്ള കാലാവസ്ഥയായിരിക്കണം, അപ്പൊ നല്ല ഭംഗി. രാത്രിയൊക്കെ കാണാൻ പറ്റൂല, അത് ചിലപ്പോൾ രാത്രി അപ്പൊ കാണാൻ പറ്റും. പിന്നെ ആളുകൾ ഇങ്ങനെ തിരക്കുള്ള സ്ഥിരമായിട്ട് വരാറുണ്ട്, അങ്ങനെ എല്ലാ ദിവസവും ഉണ്ടാവും. ശനി ഞായറാണക്കുള്ള എങ്ങനെയാണ്? ഇത് പൊതു ദിവസങ്ങളിൽ നിറച്ചാണ് ഫാമിലി എല്ലാം പൊതു ദിവസങ്ങളിലാണ്. അതെ അതെ, വേറെ ചേട്ടൻ നമ്മുടെ ഒപ്പം വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാറ്റാടിക്കടവ്. ഒരുപാട് കാഴ്ചകൾ കാണാനുള്ള സ്ഥലം തന്നെയാണ്. കാറ്റാടിക്കടവിലെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ അടുത്തായിട്ട് പോകുന്നത് തൊടുപുഴയ്ക്കടുത്ത് തന്നെയുള്ള അത്ര പ്രശസ്തമല്ലാത്തൊരു വെള്ളച്ചാട്ടമായിട്ടുള്ള ആനയടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഇപ്പോൾ കാറ്റാടിക്കടവ് കയറി ആകെ ക്ഷീണിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ ആനയടിക്കുത്ത് പോയിട്ടാണ് കുളിച്ചു കഴിഞ്ഞാൽ ആ ക്ഷീണം കൂടി മാറും. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ആനയടിക്കുത്ത് പോവാം. കാറ്റാടിക്കടവിൽ നിന്ന് വരുമ്പോൾ മുണ്ടൻമേട് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആനയടിക്കുത്ത് വെള്ളച്ചാട്ടത്തിന്റെ നേരെ മുമ്പിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. മറ്റേ നമ്മൾ വണ്ണപ്പുറം ടൗൺ കയറി തൊമ്മൻകുത്ത് ജംഗ്ഷനൊക്കെ കയറി കുറെ കിലോമീറ്റർ വരണം. പക്ഷെ ഇത് ദൂരം കുറവിൽ നമുക്ക് കാറ്റാടിക്കടവിൽ നിന്ന് ആനയടിക്കുത്തിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ആനയടിക്കുത്തിൽ മുമ്പ് പ്രാവശ്യം വന്നതിന്റെ വിശദമായിട്ട് വീഡിയോ എടുത്തതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എന്തായാലും ഇന്നത്തെ ചെറിയ കാഴ്ചകൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. നമുക്ക് എന്തായാലും കാഴ്ചകൾ കണ്ടുനോക്കാം. മുൻപ് വന്നതിനേക്കാൾ വെള്ളം കുറച്ച് കുറവാണ്, എങ്കിൽ തന്നെ അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റും. മുട്ടറ്റം മാത്രമേ വെള്ളം ഉണ്ടാവുള്ളൂ എന്നുള്ളതുകൊണ്ട് സ്ത്രീകൾക്കായാലും കുട്ടികൾക്കായാലും നീന്താൻ അറിയാത്തവർക്കായാലും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ആനയടിക്കുത്ത് വെള്ളച്ചാട്ടം. പ്രസിദ്ധമായ തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിന് അവിടെ നിന്ന് 1 കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ട് ദൂരമുള്ളൂ. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരിക്കും ആനയടിക്കുത്ത് വെള്ളച്ചാട്ടം. അപ്പോൾ ഞാൻ കാറ്റാടിക്കടവിന്റെയും ആനയടിക്കുത്ത് വെള്ളച്ചാട്ടത്തിന്റെയും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഒപ്പം ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിക്കുക കൂടി ചെയ്യാം. അതുപോലെ ട്രാവൽ ടേസ്റ്റ് ചാർട്ട് എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ബെല്ലൈക്കൺ കൂടി ഓണാക്കി കഴിഞ്ഞാൽ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഞാനെൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. താങ്ക് യു.